ഞാൻ ജീവിതത്തിൽ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല വെൽഡേഴ്സ് അസോസിയേഷൻ്റെ ഒരു പരിപാടിയിൽ പങ്കെടുത്തു. പക്ഷെ ഞാൻ ഒരു സഞ്ചാരി എന്ന നിലയിൽ നിങ്ങളെ കാണുന്നത് അങ്ങനെയല്ല. ഞാൻ നിങ്ങളെ കാണുന്നത് ലോക അത്ഭുതങ്ങളുടെ സൃഷ്ടാക്കളായിട്ടാണ്. ഞാൻ ഈഫൽ ടവറിന്റെ ചുവട്ടിൽ പോയി നിന്ന് അത്ഭുതത്തോടെ മുകളിലേക്ക് നോക്കി നിന്നിട്ടുണ്ട്. 1.5 കൊല്ലം കൊണ്ട് 1880കളുടെ അവസാനം ട്രെയിൻ പോലും മര്യാദയ്ക്കില്ലാത്തൊരു കാലത്ത്, വൈദ്യുതിയുടെ കണക്ഷൻ ചൊവ്വേ നേരെ കൊടുക്കാൻ പറ്റാത്ത കാലത്ത്, ഹൈഡ്രോളിക് സംവിധാനത്തിലൂടെ മാത്രം കൂറ്റൻ ഉരുക്കുപാളികൾ മുകളിലേക്ക് വലിച്ചു കയറ്റി അന്നത്തെ ലോകത്തെ ഏറ്റവും വലിയ അത്ഭുതം സൃഷ്ടിച്ചത്